നമ്മൾ വന്നുള്ളത് വെച്ചാല് ഈ ആനപ്പാപ്പനെ അവിടെയാണ്. ഈ ആനപ്പാപ്പനെ അറിയില്ല, നമ്മളൊരു മുന്നത്തെ വീഡിയോയിലുണ്ടാവും. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാലേ, നമ്മുടെ കാറിന്റെ ബ്രേക്കിന്റെ ഡെമ്പും പോയി, അതേപോലെ തന്നെ പേടം പോയി. അപ്പോൾ ഈ ആനപ്പാപ്പ പറഞ്ഞത് ഇവിടെ പോവാ, നമുക്ക് മാറ്റി തരാറാണ്. അപ്പൊ ഈ ആനപ്പാപ്പന്റെ ഒരു വണ്ടി ഭ്രാന്താണ്. അപ്പോൾ വണ്ടികളൊക്കെ കാണിച്ചു തരാം. അപ്പൊ നമ്മൾ മൊത്തം ജാക്ക് വെച്ചിട്ട് ചേഞ്ച് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ബ്രേക്ക് പാഡാണ് ഇത്, കണ്ടില്ലേ? ഇതാണ് ഇതിന്റെ ഒറിജിനല്. ഇത് നമ്മളെ യൂസ് ചെയ്തത് ഏതാണ്ട് തീരുമാനമായി, കണ്ട അവസാനം കേട്ടായി നമുക്ക്. അത് നമ്മളതിൽ 2 പാർട്സ് ആണുള്ളത്. ഒന്ന് കണ്ടില്ലേ, ഇത് ഫ്രണ്ട് ഭാഗമാണ്. ഇത് ഫ്രണ്ട് സൈഡ്, 2 സൈഡിലും ഈ ടൈപ്പ് വരും. അതേപോലെ തന്നെ ഇത് ബാക്ക് സൈഡ്. അപ്പോൾ നമ്മൾ പുതിയ ഡിസ്ക്, അതേപോലെ തന്നെ പുതിയ ബ്രേക്ക് പാഡ് എല്ലാം 1 സൈഡ് ഫിക്സ് ചെയ്തു. ഇനിയിപ്പോൾ ഇതിൻ്റെ ടയറാണ് ഇനി ഫിക്സ് ചെയ്യാനുള്ളത്. ഇനി അതേപോലെ തന്നെ അലൈൻമെൻറ്റും ചെയ്യണം. ഓക്കെ. Dian, this my colleague, is very hard work. He know plumber, construction, electrical, then mechanical job, motor vehicle. He is make everything. Everything. That's why very lucky man. Very experienced. Too much experience. I teach him. Yeah. Thank you. Every day. Apprentice. Apprentice. Okay. Thank you.